Hello everyone, welcome to another video. In this video, we will discuss about ECS, ACH, NACH, words and banking. I will mention the ECS and the NACH. Clearing is the banking terminology. One bank is an account, another bank is an account. One check is a transfer process. Generally, clearing is the same. Electronic clearing service is a check in one bank account, another bank account is transfer. This is electronic clearing service. Any electronic clearing service in Adatuna, Uru Central Linga, any Chumalapatirikana, Uru Stavanamana, National Automated Clearing House. National Payment Corporation of India, Kail Vernadana, National Automated Clearing House. ECS generally weak another repetitive idle payments in Venditana generally weak another either. Cherry small amount diary, but she told her chair to payment. Uda Arnathan Namkur can loan in the EMA, per bike loan or alert to Apadinde EMA or another cherry amount diary, Moa and Duga. Our range lighting is other Navarra. Apadinde EMA Alamason to her chair Tarakana. A Langular Mutual Fund SIP, Uruksha Iden Duvarium, Uru SIP Chaitan, other Alamaso Marakan. As well an insurance premium at Rudah, non insurance premium. Chalapo monthly online insurance premium down, Chalapo quarterly IDM. About the payment Angarola Tudarchi Aitola interbank payments in Venditana EC selling ACH registry another. About even Namukapo the Nathanagi or insurance premium, a legular loan EMA the Ladakapam, Nanuru insurance here, Nuda Nathanur LAC, the insurance journal Nuka. And a bank account, Union Bank, LIC bank account, IDBA, and a premium against other dealer, and a bank, Union Bank, IDBA bank, IDB, LIC bank, IDB, like a fund transfer, the Kuduguna, the Lamason transfer, the Kuduguna, and a bank, and mobile banking, and account like a transfer, the Kuduki. Other our kitty and our book register again. Vashade Samim ECS registry and angular number manually on the G and the Garilla automatic item number bank account in Ella Masum, a Paranatuga, debit type of Nana, other our LACID account, credit avinci. Upon Ingana continuous item as not known effort on Davila and automatic item number bank account, I know and Tuga, Kipiga, Nulla Matrana. ICC account like a panam ECS facility link manual item transfer chain that way. But ECS in a register chase the Tundangilla Ella Mason Tudorshi at an Ingra account in the Panam Binwell Canla authorization Ningle Bajaj Finance in a good game. Other system which is continuous item amount to withdraw account to Kinchi. Upon number account in Ingra Condilla amount EMI Pinwell Can Idla Tuga. Account is sushi and the Lodana in the Badida. Adevala and a mutual fund SIP with the Boladanana. Aba either Namka Shedikim, Valare useful lightla, or do process on ECS and ACH in a registry and the Lubba. Mikaram Ella loan private finance Tavanang Loka the name ECS and ACH in a registration, our loan documents in the Gode.
നിർബന്ധമായും ഉൾപ്പെടുത്താറുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു തവണ ECS അല്ലെങ്കിൽ ACH ഡെബിറ്റ് ചെയ്യാനുള്ള പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാകാതിരുന്നിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ അതിന് പെനാൽറ്റി ഈടാക്കും എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ബാങ്കും ഈടാക്കും, അതേപോലെ തന്നെ ഇപ്പം മറ്റ് നിങ്ങളുടെ സർവീസ് പ്രൊവൈഡർ ആരാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ തന്ന ആൾക്കാരാണോ അവരുടെ ബാങ്കും ഇതിന് ഈടാക്കും. അപ്പം അതിനുശേഷം പിന്നത്തെ തവണ നമ്മൾ ഇപ്പോൾ ബജാജ് ഫിനാൻസിൻ്റെ ലോണാണ് നിങ്ങൾ എടുത്തതെന്ന് വെക്കുക, അപ്പം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ EMI ഡെബിറ്റ് ചെയ്യാനുള്ള ബാലൻസ് ഇല്ലായിരുന്നു, അപ്പം നിങ്ങളുടെ ബാങ്ക് അതിന് പെനാൽറ്റി ഈടാക്കും. അതേപോലെ തന്നെ ബജാജ് ഫിനാൻസിൻ്റെ ബാങ്ക് അത് റിട്ടേൺ ആയതിന് ചെക്ക് ECS റിട്ടേൺ ആയതിന് അവരുടെ ബാങ്കും അതിൻ്റെ എമൗണ്ട് ഈടാക്കും. അപ്പോൾ നിങ്ങൾ ആ തുക പിന്നീട് അടയ്ക്കേണ്ടി വരുമ്പോൾ ഒരുപക്ഷെ അവരുടെ തുക, അതായത് അവരുടെ പെനാൽറ്റിയും കൂടെ ചേർത്തായിരിക്കും ബജാജ് ഫിനാൻസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് എമൗണ്ട് വാങ്ങുക. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള തുക EMI അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. അപ്പം കൃത്യമായിട്ടും ബാങ്കിലെ അക്കൗണ്ടിൽ ആവശ്യത്തിനുള്ള തുക സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അധിക തുക അടയ്ക്കുന്നത് ഒഴിവാക്കാം. അത് കൃത്യം ഡേറ്റിൽ തന്നെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് 5-ാം തീയതിയാണ് ഡേറ്റ് എങ്കിൽ 4-ാം തീയതി വൈകുന്നേരത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ECS ഡെബിറ്റായി പോകത്തുള്ളൂ. ചിലപ്പം 5-ാം തീയതി രാവിലെ പോയി പണം നിക്ഷേപിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. അതിനു മുന്നേ ചിലപ്പോൾ രാവിലെ തന്നെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ, ECS വന്ന് റിട്ടേൺ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചാർജ് ഈടാക്കുന്നതാണ് ബാങ്ക്. ഇനി ഇതാണ് ECS മാൻഡേറ്റ് ഫോം എന്ന് പറയുന്നത്. ഇതിപ്പം കോർപ്പറേഷൻ ബാങ്കിൻ്റെ ഒരു ECS ഫോമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ബ്ലാങ്ക് ഫോമാണ്. ഇതിലെന്താണ് എഴുതിയിരിക്കുന്നത്, അതല്ലെങ്കിൽ ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണ് നമ്മൾ നമ്മുടെ സർവീസ് പ്രൊവൈഡർക്ക് കൊടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ അതിൽ അവർ എഴുതിയിരിക്കുന്ന വേർഡ്സ് ഇങ്ങനെയാണ്, I or V ഹിയർ ബൈ ഓതറൈസ്. അവിടെ നമ്മുടെ പ്രൊവൈഡറുടെ ഡീറ്റെയിൽസ്, ഇപ്പം മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനി, അല്ലെങ്കിൽ ഇൻഷുറൻസ് ആണെങ്കിൽ ഇൻഷുറൻസ് കമ്പനി, ലോണിൻ്റെ ഇതാണെങ്കിൽ ലോൺ കമ്പനി, അവരെ നമ്മൾ ഓതറൈസ് ചെയ്യാണ് ടു ഡെബിറ്റ് മൈ അക്കൗണ്ട് നമ്പർ വിത്ത് ഏത് ബാങ്കാണോ ബാങ്ക് വിത്ത് IFSC കോഡ് ആൻഡ് എമൗണ്ട് എത്ര വരെയാണ് എമൗണ്ട് എന്ന് ഉള്ള എമൗണ്ട് അവിടെ കൊടുക്കണം. അതിനുശേഷം ഫ്രീക്വൻസി, അതായത് ഇപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മന്ത്ലി ആണോ ക്വാർട്ടർലി ആണോ ഇയർലി ആണോ അല്ലെങ്കിൽ ആസ് ആൻഡ് വെൻ പ്രസൻറ്റഡ് ആണോ, അതായത് ഇപ്പം നമ്മൾ ഓതറൈസ് ചെയ്യുന്നവരെ അവരെപ്പോൾ പ്രസൻറ്റ് ചെയ്യുന്നോ അപ്പോഴൊക്കെയും എന്നായിരിക്കും. അപ്പോൾ ആസ് ആൻഡ് വെൻ പ്രസൻറ്റഡ് ആണെങ്കിൽ പിന്നെ വരുന്നത് ഡെബിറ്റ് ടൈപ്പ്, അത് ഫിക്സഡും ഉണ്ട് മാക്സിമം ഉണ്ട്. ഫിക്സഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ലോൺ EMI ഒക്കെ ആണെങ്കിൽ ഫിക്സഡ് ആയിരിക്കും, ഇപ്പോൾ എല്ലാ മാസവും സെയിം എമൗണ്ട് ആയിരിക്കും. അതേസമയം ഇപ്പോൾ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ KCB ഏറ്റവും പുതുതായിട്ടൊരു ബില്ലിംഗ് സിസ്റ്റത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ മാസത്തെയും അല്ലെ രണ്ട് മാസം കൂടുമ്പോൾ വരുന്ന ബിൽ എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്തു പോകാനായിട്ട് ECS ഫോം ഉള്ള ഫെസിലിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന തുക ഒരു പക്ഷേ ഇപ്പോൾ ബില്ല് ഈ മാസം ചിലപ്പം ഒരു എമൗണ്ട് ആയിരിക്കും വരിക, അടുത്ത മാസം വേറൊരു എമൗണ്ട് ആയിരിക്കും വരിക. അപ്പോൾ അങ്ങനെ ഡിഫറെൻ്റ് എമൗണ്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് മാക്സിമം എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ മാക്സിമം എന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ കൊടുക്കുന്ന മാക്സിമം എമൗണ്ട് ഇവിടെ റുപ്പീസ് എന്നുള്ളടുത്ത് 5,000 എന്ന് കൊടുക്കുകയും നമ്മൾ മാക്സിമം ആണ് ടിക്ക് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പരമാവധി 5,000 രൂപ വരെ ഡെബിറ്റ് ചെയ്യാനുള്ള അധികാരമാണ് നമ്മൾ KCB കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ബില്ല് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകത്തില്ല. പക്ഷേ അതിൽ താഴെ വരുന്ന ഏതൊരു ബില്ലും അവർ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്തെടുത്തോളും. പിന്നെ അതുപോലെ ഫ്രം ഡേറ്റ് ടു ഡേറ്റ് അല്ലെങ്കിൽ അണ്ടിൽ ക്യാൻസൽ, അതായത് ഫ്രം ഇന്നോട്ട് തുടങ്ങി ഈ മാൻഡേറ്റ് ക്യാൻസൽ ചെയ്യുന്നത് വരെ. പിന്നെ അതിൻ്റെ താഴെ സൈനും ഡേറ്റും സൈനും പേരും, ഇത്രയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ നോക്കാം ഫോം. സോ ഇതാണ് നമ്മൾ നമ്മുടെ സർവീസ് പ്രൊവൈഡർക്ക് അല്ലെങ്കിൽ നമ്മൾ ഓതറൈസ് ചെയ്യുന്ന നമ്മുടെ ഫിനാൻസുകാർക്ക് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ കുറച്ച് കൂടെ മൊബൈൽ നമ്പറും ഇമെയിൽ ID ഒക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു UMRN നമ്പർ ലഭിക്കും, അത് ഈ മാൻഡേറ്റ് രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു നമ്പറാണ് UMRN നമ്പർ ഏറ്റവും മുകളിൽ കാണുന്നത്. പിന്നെ അതുപോലെ അതിൻ്റെ ഡേറ്റ്, നമ്മൾ ഈ ഫോം അയക്കുന്ന ഡേറ്റാണ് ജസ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന ഡേറ്റ്.
പിന്നെ ഏറ്റവും ലെഫ്റ്റ് സൈഡിലായിട്ട് ഫസ്റ്റ് തന്നെ ക്രിയേറ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം, അതേപോലെ മോഡിഫൈ ചെയ്യാം, അതുപോലെ ക്യാൻസൽ ചെയ്യാം, അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ആദ്യം തന്നെ നമ്മൾ ക്രിയേറ്റ് ആണ് കൊടുക്കുന്നത് ആദ്യമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പം. പിന്നെ അൺഡിൽ ക്യാൻസൽഡ് ഏറ്റവും താഴെ ഒരു ഓപ്ഷൻ ഉണ്ട് അൺഡിൽ ക്യാൻസൽഡ് എന്ന് പറഞ്ഞിട്ട്, ആ ഓപ്ഷൻ ആണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തതെങ്കിൽ മാത്രം നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ക്യാൻസൽ ചെയ്താൽ മതിയാവും സാധാരണഗതിയിൽ. പിന്നെ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വരുത്താനാണെങ്കിൽ മോഡിഫൈ എന്ന് പറഞ്ഞ ഓപ്ഷനും ക്രിയേറ്റിൻ്റെ തൊട്ട് താഴെയായിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കി ഫോംസ് നിങ്ങൾ നോക്കുക. സോ ഫ്രണ്ട്സ്, ഇതാണ് ഇ സി എസിനെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ. നമുക്ക് തുടർച്ചയായിട്ടുള്ള പേയ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇ സി എസ് ഫോം വന്നിരിക്കുന്നത്. നമുക്ക് മന്ത്ലി, ക്വാർട്ടർലി, ഹാഫ് ഇയർലി, അല്ലെങ്കിൽ ആസ് ആൻഡ് വെൻ പ്രസൻറ്റഡ് തുടങ്ങിയ രീതിയിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഫിക്സഡ് ടൈപ്പ് അല്ലെ മാക്സിമം ഏത് എമൗണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. ഇ സി എസ് ഫോം സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സൈൻ ചെയ്ത് കൊടുക്കുക. സോ താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, കാരണം അപ്പോൾ അത് കമൻറ്റിൽ നോക്കിയിട്ട് എനിക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാനായിട്ട് സാധിക്കുമെന്ന് കരുതുന്നു. സോ താങ്ക് യു, താങ്ക് യു.